أعوذ بالله من الشيطان الرجيم يسألونك ماذا أهل لهم قل أهل لكم الطيبات وما علمتم من الجوارح مقلبين تعلمونهن مما علمكم الله فكلوا مما أمسكنا عليكم واذكروا اسم الله عليه واتقوا الله إن الله سريع الحساب ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യാൻ നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല തൻ്റെ കാരുണ്യവും ബർക്കത്തും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഉൾക്കരുത്തുള്ള ഒരു സമൂഹം ചില അടിത്തറകളിലാണ് നിലകൊള്ളുന്നത്. ആത്മാവിൻ്റെ വിശുദ്ധിയും ശരീരത്തിൻ്റെ ആരോഗ്യവും അതിൽ പ്രധാനമാണ്. അത്തരമൊരു സമൂഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സ്തംഭങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസത്തിൻ്റെ അഥവാ ഈമാനിൻ്റെ കരുത്താണ്. അത് നമ്മുടെ ആത്മാവിൻ്റെ ഊർജമാണ്, അതിജീവനത്തിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ വെളിച്ചമാണ്. രണ്ടാമത്തേത് വിശുദ്ധമായ വിഭവങ്ങളാണ്. അത് മാനസിക സംതൃപ്തിയും ശാരീരിക ആരോഗ്യവും മുന്നോട്ട് പോകാനുള്ള ധാർമ്മികമായ കരുത്തും നമുക്ക് തരും. ഇപ്പൊ വിശ്വാസത്തിൻ്റെ കരുത്തും വിശുദ്ധമായ വിഭവങ്ങളും എന്നത് ഒരു സമൂഹം വിജയിച്ച സമൂഹത്തിൻ്റെ അടിസ്ഥാനങ്ങളായി നിലകൊള്ളുന്ന ഘടകങ്ങളാണ് എന്നത്. വിശുദ്ധമായത് മാത്രം അനുവദിക്കുക, അവിശുദ്ധമായത് വിലക്കുക, ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഹലാലും ഹറാമും നമുക്ക് പരിചിതമായ രണ്ട് വാക്കുകളാണ്. ഹലാൽ എന്ന അറബി വാക്കിന് അനുവദനീയമായത് എന്നും ഹറാം എന്നതിന് നിഷിദ്ധമായത് എന്നുമാണ് അർത്ഥം പറയാറുള്ളത്. ഹലാലും ഹറാമുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ആ പ്രയോഗങ്ങളോട് ചേർന്ന് വരുന്ന ഒരാശയമാണ് ത്വയ്യിബ് എന്നത്. ഹലാലിന്റെ അടിസ്ഥാനമാണ് ത്വയ്യിബ്. ഖുർആൻ ഹലാലിനെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ത്വയ്യിബ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു വാക്കല്ല, ഒരു ആശയമാണ്. ഇത് അർത്ഥമാക്കുന്നത് എല്ലാ രീതിയിലുമുള്ള മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തമാവുകയും വിശുദ്ധി നേടുകയും ചെയ്യണം. വിശുദ്ധി നേടുക, ശിർക്കിൽ നിന്ന് വിശ്വാസം മുക്തമായി വിശ്വാസവിശുദ്ധി നേടുക, അസൂയ, പക, വിദ്വേഷം തുടങ്ങിയ മലിനവികാരങ്ങളിൽ നിന്ന് മനസ്സ് മുക്തമായി മാനസിക വിശുദ്ധി നേടുക, കളവ്, ചതി, വഞ്ചന, പലിശ തുടങ്ങി തെറ്റായ ധനസമ്പാദന മാർഗങ്ങളിൽ നിന്ന് അകന്ന് സമ്പത്ത് ശുദ്ധമാവുക, ചത്തത്, കൊന്നത്, വിഷം കലർന്നത്, വൃത്തികേടുകൾ പകർന്നത് തുടങ്ങിയവ ഒഴിവാക്കി ഭക്ഷണം വിശുദ്ധമാവുക. ഇങ്ങനെ വിശുദ്ധിയുടെ എല്ലാ തലങ്ങളും പൂർത്തീകരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസം, ഉൾക്കരുത്തുള്ള മുഖ്മി. അത്തരമൊരു വിശ്വാസിക്ക്, വിശുദ്ധനായ ഒരു വ്യക്തിക്ക് ആന്തരികമായ ഒരു ചൈതന്യമുണ്ടാകും, അയാളുടെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ടാകും, അയാൾക്കൊരു അഭിമാനബോധമുണ്ടാകും. വ്യക്തികൾ വിശുദ്ധരല്ലെങ്കിൽ അവരുടെ അഭിമാനബോധം നഷ്ടപ്പെട്ടു പോകും. ചില കേസുകൾ പരിശോധിച്ചാൽ
അത് പുറത്തു വരുന്നതോടുകൂടി വ്യക്തികളുടെ അഭിമാനം ഇല്ലാതായിത്തീരും. കാരണം എവിടെയോ മറക്കുള്ളിൽ ഒരു അവിശുദ്ധത അവർ കൊണ്ടുവരുന്നത്. അപ്പൊ വിശുദ്ധി അഭിമാനബോധത്തിന്റെയും അവിശുദ്ധി അപമാനത്തിന്റെയും അടയാളമാണ്. വിശുദ്ധി നഷ്ടപ്പെട്ട മനുഷ്യർ യഥാർത്ഥത്തിൽ അവരുടെ അകം കൂതലിച്ച് ദുർബലരായിത്തീരുകയാണ് ചെയ്യുക. അത് ഭൗതികമായ ഘടകങ്ങൾ പോലും അതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ വസ്ത്രം ധരിച്ചു, വൃത്തിയുള്ള ശുദ്ധിയുള്ള വസ്ത്രമാണ് ധരിച്ചത്. നമ്മളൊരു ഓഫീസിൽ ഒരു യോഗത്തിന് പോകുന്നു, മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നു, വഴിയിൽ വെച്ച് ആ വസ്ത്രത്തിൽ ആളുകൾ കാണുന്നിടത്ത് ഒരു മാലിന്യം പറ്റിപ്പിടിച്ചു, അത് പിന്നെ കഴുകിക്കളയാനോ വൃത്തിയാക്കാനോ പറ്റുന്നില്ല. നമ്മൾ പിന്നീട് ആ വസ്ത്രം അഴിച്ചു വെക്കുന്നത് വരെ നമുക്ക് മാനസികമായ അസ്വസ്ഥതയുണ്ടാകും. വസ്ത്രമോ ഈ വസ്ത്രത്തിൽ പറ്റിയ ചളിയോ നമ്മുടെ മനസ്സുമായി നേർക്കു നേരെ ബന്ധപ്പെടുന്നില്ല. അത് നമ്മുടെ ശരീരത്തിന്റെ അകത്തല്ല ഉള്ളത്, അത് വസ്ത്രത്തിലാണ്. എന്നിട്ട് പോലും അത് നമ്മെ എന്ത് ചെയ്യും? ഇവിടെയുള്ള ഒരു പുള്ളി, പിന്നീട് വന്ന തുണിയിൽ ചേർന്നിട്ടുള്ള ഒരു ഒരു ചളി അത് നമ്മെ മാനസികമായി അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കും. ശുദ്ധി മാനസികമായ കരുത്ത് നൽകുകയും ആ ശുദ്ധി നഷ്ടപ്പെടുമ്പോൾ, മാലിന്യം കലരുമ്പോൾ, അത് ഏത് മേഖലയിലാണെങ്കിലും ആന്തരികമായ മാനസികമായ ചൈതന്യം ചോർന്ന് നമ്മൾ അസ്വസ്ഥരും ദുർബലരുമായി തീരുകയും ചെയ്യും. മനുഷ്യബന്ധങ്ങൾ അത് ശക്തമാകുമ്പോൾ കുടുംബം ഭദ്രമാകും. അപ്പൊ ഭാര്യാഭർത്തൃബന്ധം വിശുദ്ധമാണെങ്കിൽ കുടുംബം ഭദ്രമാകും. ഭാര്യാഭർത്തൃബന്ധത്തിൽ അവിശുദ്ധി കലർന്നാൽ എന്താ സംഭവിക്കുക? കുടുംബം തകരും. അപ്പോ വിശുദ്ധിയും അവിശുദ്ധിയും വ്യക്തിയെയും സമൂഹത്തെയും ശക്തരായി നിർത്തുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്യുന്നു. സമ്പത്ത് വിശുദ്ധമാകുമ്പോൾ സാമൂഹിക അന്തരീക്ഷം വളരെ ശക്തമായിരിക്കും. സമ്പത്തിൽ അവിശുദ്ധമായത് കലരുമ്പോൾ സാമൂഹിക അന്തരീക്ഷം സംഘർഷഭരിതായിരിക്കും. ഉദാഹരണത്തിന്, അയൽവാസിയുമായി നമുക്കൊരു സ്വത്ത് തർക്കമുണ്ടായി, രമ്യമായി തീർത്ത് അയാളുടേത് അയാൾക്ക് നമ്മുടേത് നമുക്ക് കൃത്യമായ ഒരു ആശയക്കുഴപ്പം പരിഹരിച്ചു, അയൽപ്പക്ക ബന്ധം ശക്തമായിരിക്കും. അയൽവാസിയുടെ ഒരു തുണ്ട് ഭൂമി നമ്മളിലേക്ക് കടന്നു. അപ്പൊ നമ്മുടെ സമ്പത്തിൽ അവിശുദ്ധമായത് മലിനമായത് വന്നു ചേർന്നു, സ്വാഭാവികമായിട്ടും എന്താണ്ടാവുക? കുടുംബ അയൽപ്പക്ക ബന്ധങ്ങൾ പ്രശ്നത്തിലാകും. ഇത് സാമൂഹിക സംഘർഷമാണ്. അപ്പോ സമ്പത്തിന്റെ വിശുദ്ധി സാമൂഹിക ഐക്യം ഉണ്ടാക്കുന്ന ഒരുമയുണ്ടാകും. സമ്പത്തിൽ കലരുന്ന മാലിന്യം അത് സമൂഹത്തെ, വ്യക്തിയെ, അയൽപ്പക്കങ്ങളെ, കുടുംബത്തെ ഒക്കെ സംഘർഷഭരിതമാണ്. ആഹാരവും പാനീയങ്ങളും മലിനവും മേച്ചവുമാകുമ്പോൾ അത് ശരീരത്തെ രോഗാതുരമാക്കും, ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാക്കും. എന്നാൽ നല്ല വിശുദ്ധമാണ് ഭക്ഷണമെങ്കിലോ അത് നമുക്ക് ശരീരത്തിന് ആരോഗ്യം തരും. ഇപ്പൊ ആരോഗ്യം, ആത്മാഭിമാനം, സമാധാനം, സംതൃപ്തി തുടങ്ങിയവയെല്ലാം വിശുദ്ധി എന്ന ഒരടിസ്ഥാനത്തിലാണ്, അടിത്തറയിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ വിശ്വാസത്തിന്റെയും വിഭവങ്ങളുടെയും വിശുദ്ധിയിലാണ് ഭൂമിയിലെയും ആകാശത്തെയും അല്ലെങ്കിൽ ജീവിതത്തിലെയും മരണാനന്തര ലോകത്തെയും മനുഷ്യന്റെ വിജയം കുടികൊള്ളുന്നത് എന്നർത്ഥം. അപ്പൊ തൊയ്യത് പരിശുദ്ധമായത് എന്ന അടിസ്ഥാനത്തിൽ ഹലാലുകളുടെ, അനുവദനീയങ്ങളുടെ ഒരു ലോകം പണിയാനാണ് ഇസ്ലാം ശ്രമിക്കുന്നത്. തൊയ്യബ് എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ടത് അല്ലെങ്കിൽ ഉത്തമമായത്, ശുദ്ധമായത് എന്നൊക്കെ അതിനർത്ഥമുണ്ട്. തൊയ്യബ് മെച്ചപ്പെട്ടത്, ഉത്തമമായത്, ശുദ്ധമായത്. ഇപ്പൊ മനസ്സിനും ശരീരത്തിനും ഗുണകരമായതാണ് തൊയ്യബ്, വ്യക്തിക്കും സമൂഹത്തിനും ഗുണകരമായതാണ് തൊയ്യബ്. എന്നാൽ ഗുണകരമായതോടൊപ്പം അത് ആസ്വാദ്യകരവും രസകരവുമാകണം. തൊയ്യബിന്റെ ഭാഷാർത്ഥം അങ്ങനെയാണ്, മനുഷ്യന് ആത്യന്തികമായി സന്തോഷം തരണം. നമ്മൾ നോക്കിയാൽ ഹലാലായ ഭക്ഷണം തന്നെ മുസ്ലിം ലോകത്ത് വളരെ ആസ്വാദ്യകരമായ ഒന്നാണ്. മുസ്ലിം ലോകം, പൊതുവിൽ ലോകം ആസ്വദിക്കുന്നത് എന്തിനെയാണ്? ലഹരിയെ ആണ്. മനുഷ്യന്റെ ആഘോഷവും ആസ്വാദനവും ബന്ധപ്പെടുന്നത് ഒരു ഭാഗത്ത് ലഹരിയിലാണ്.
മുസ്ലിം സമൂഹത്തിനാകട്ടെ ലഹരി വിലക്കപ്പെട്ടു. ലഹരി വിലക്കപ്പെട്ടതോടെ സംഭവിച്ചത് നാം ആസ്വാദനത്തിന്റെ ലസ്സത്ത് ആസ്വാദനത്തിന്റെ ഹലാലായ ഒരു വഴി തുറന്നു. അങ്ങനെയാണ് മുസ്ലിം ലോകത്ത് ഹലാലായ ഭക്ഷണത്തിന്റെ ആസ്വാദ്യകരമായ ഒരു വൈവിധ്യം രൂപപ്പെട്ടത്. മുസ്ലിം ലോകത്തെ ഭക്ഷണങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കും. വിദേശത്തും വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് പ്രത്യേകിച്ച് അറിയാം. ഹലാൽ ആണ്, എന്നാൽ അത് ആസ്വാദ്യകരമാണ്, അത് ആരോഗ്യകരമാണ്, അത് വൈവിധ്യപൂർണമാണ്. മറുഭാഗത്ത് ആസ്വാദ്യകരമായത് ലഹരിയാണ്, അത് ആരോഗ്യത്തിന് ഹാനികരമാണ്, സമ്പത്തിനെ നശിപ്പിക്കുന്നത്. ഈ ഒരു വ്യത്യാസം ഇസ്ലാമിലെ തയ്യിബ് ഹലാൽ സിദ്ധത്വവും ഇതര സമൂഹങ്ങളുടെ ആചാര രീതികളും നടപ്പ് രീതികളും തമ്മിലുണ്ട്. അപ്പൊ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് ഉറപ്പുള്ള ഒരസ്ഥിവാരത്തിലാണ് നമ്മുടെ ഹലാൽ ഹറാം സങ്കല്പം നിലനിൽക്കുന്നത്. എന്താണ് തങ്ങൾക്ക് ഹലാലായത് എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്നു. പ്രവാചകരെ പറയുക, നമ്മൾ പഠിക്കേണ്ട ഒരായത്താണിത്. ഉഹില്ലലക്കും, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു, ഹലാലാക്കിയിരിക്കുന്നു. അത്വയ്യിബാത്, വിശുദ്ധമായവ മാത്രം. വിശുദ്ധം എന്ന് പറഞ്ഞാൽ ഗുണകരമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ആസ്വാദ്യകരമാണ്, ഇത് മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബൻ. അള്ളാഹു വിശുദ്ധനാണ്, വിശുദ്ധമായത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് നമ്മൾ പറയുന്നത്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പറയുന്നതും ഭക്ഷണത്തിൽ മാരകമായ രാസവസ്തുക്കൾ ചേർക്കരുത് എന്ന് പറയുന്നതും പരസ്പര പൂരകവും പരസ്പര ബന്ധിതവുമായ ഇസ്ലാമിക തത്വമാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പറയുന്നത് വിശ്വാസകരമായ ശിർക്കാണെങ്കിൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസപദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ചേർക്കരുത് എന്ന് പറയുന്നത് ആ വിശ്വാസത്തിന്റെ തന്നെ മാനുഷികമായ സാമൂഹികമായ പൂർത്തീകരണവും ബാധ്യതയുമാണ്. ഇത് രണ്ടും ചേരുന്നിടത്താണ് ഇസ്ലാമിന്റെ സൗന്ദര്യമുണ്ടാകുന്നത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് വിഷം ചേർത്ത ഭക്ഷണം കൊടുത്താൽ അവന്റെ വിശ്വാസത്തിന് അഖീദാപരമായ പൂർണ്ണതയുണ്ടാകാം, അമൽ കർമ്മപരമായ അപൂർണതയും ദൗർബല്യവുമാണുള്ളത്. വിശ്വാസവും അവന്റെ ജീവിതവും തമ്മിൽ ഒരുമിച്ച് ചേരുന്നില്ല. അപ്പൊ നല്ലത് അനുവദിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ ഹലാൽ ഭക്ഷണം, ഹലാൽ ടൂറിസം, ഹലാൽ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഹലാൽ കഴിഞ്ഞ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. നമ്മളത് ദാമ്പത്യത്തെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഹലാൽ ദാമ്പത്യം എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പൊ ലിവിംഗ് ടുഗദർ എന്ന് പറഞ്ഞ പുതിയൊരു ഏർപ്പാടുണ്ട്. കല്യാണം കഴിക്കേണ്ട ഒരുമിച്ച് ജീവിക്കുക, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുക. ഇപ്പൊ മനുഷ്യബന്ധങ്ങൾ, അതായത് സ്ത്രീ പുരുഷ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം, അവിടെ ഒരു അടിസ്ഥാനമായി നിശ്ചയിച്ചത് എന്താണ്? ത്വയ്യിബാണ്. സ്ത്രീ പുരുഷ ബന്ധം ഹലാലാകുന്നത് അത് നിക്കാഹിലൂടെയാണ്, വിവാഹത്തിലൂടെയാണ്. ഇപ്പൊ ഹലാലായ ദാമ്പത്യം, അതിന്റെ അടിസ്ഥാനം അത് വിശുദ്ധമാകണമെന്നാണ്. വളരെ മനോഹരമായിട്ടാണ് ഖുർആൻ അത് പറഞ്ഞിട്ടുള്ളത്. അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്. കെട്ട സ്ത്രീകൾ കെട്ട പുരുഷന്മാർക്കുള്ളതാണ്, ദുഷിച്ച സ്ത്രീകൾ ദുഷിച്ച പുരുഷന്മാർക്കുള്ളതാണ്, ദുഷിച്ച പുരുഷന്മാർ ദുഷിച്ച സ്ത്രീകൾക്കുള്ളതാണ്. വത്വയ്യിബാത്തു ലിൽ ത്വയ്യിബീന വത്വയ്യിബൂന ലിൽ ത്വയ്യിബാത്ത്. വിശുദ്ധരായ സ്ത്രീകൾ വിശുദ്ധരായ പുരുഷന്മാർക്കുള്ളതാണ്, വിശുദ്ധരായ പുരുഷന്മാർ വിശുദ്ധരായ സ്ത്രീകൾക്കുള്ളതാണ്. ഉലായിക മുബറൂന മിമ്മായ കുലൂവിൻ, ഈ ദുരാരോപണങ്ങളിൽ നിന്നെല്ലാം മുക്തരാണ് ഈ വിശുദ്ധരായ മനുഷ്യർ. ലഹുമാർക്കും വരിസുഖം കരീം, അവർക്ക് പാപമോചനമുണ്ട്, നല്ല വിഭവങ്ങളുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തയ്യിബ് എന്ന് വരുന്നത് എവിടെയാണ്? വിശുദ്ധരായ സ്ത്രീ, വിശുദ്ധരായ പുരുഷൻ. അപ്പോൾ ഹലാലായ ദാമ്പത്യം. അപ്പൊ ഹലാൽ എന്ന് പറയുന്നത് എവിടെയാണെങ്കിലും അത് തയ്യിബുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, സദാചാരമില്ലാത്ത താന്തോണിയായ ഒരു പുരുഷന് നമ്മൾ ആരെങ്കിലും പെൺമക്കളെ പഠിച്ചു കൊടുക്കും? ബന്ധം ഹലാലാക്കുമ്പോൾ ആ മനുഷ്യൻ നല്ലവനാണോ എന്ന് നമ്മൾ നോക്കും.
ദുഷിച്ച ഒരു സ്ത്രീയെ നമ്മുടെ ഏതെങ്കിലും ഒരു ആൺകുട്ടിക്ക് നമ്മൾ സ്വീകരിക്കുമോ? നമ്മുടെ മകന്റെ ബന്ധം ഹലാലാക്കുമ്പോ അവൾ തൊയ്യബാണോ അല്ല എന്ന് നമ്മൾ നോക്കും. ഇതാണ് തൊയ്യബും ഹലാലും തമ്മിലുള്ള ബന്ധം. ഇത് ഇസ്ലാം മനുഷ്യ നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. ഇത് അള്ളാഹു മനുഷ്യനോട് കാണിച്ച കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഭാഗമാണ്. മ്ലേച്ഛമായതൊക്കെ അനുവദിച്ചു കൊടുത്തിരുന്നെങ്കിൽ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും അവസ്ഥ എന്താകുമെന്ന് നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ചില ആളുകൾക്ക് മനസ്സിലാകില്ല. പ്രത്യേകിച്ചും ജാതി ബോധത്താൽ ഊട്ടപ്പെട്ട ഒരു സമൂഹം, ജാതീയതയിൽ വളർന്നു നിലനിൽക്കുന്ന ഒരു സമൂഹം, അവിടെ വിശുദ്ധി എന്ന് പറഞ്ഞാൽ ജാതീയമായ അതിർവരം പറയും അല്ലെ. അവൻ ശുദ്ധനല്ല, ഇവൻ ശുദ്ധനാണ്. അപ്പൊ നമ്മൾ വിശുദ്ധം അനുവദനീയം എന്ന് പറയുമ്പോൾ ഈ സമൂഹം വിചാരിക്കുന്ന എന്താന്ന് വെച്ചാല് ഇവരുടെ നീതി അനുസരിച്ച് അവൻ അശുദ്ധനാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, തീണ്ടാപ്പാട് അകലെ മാറി നിൽക്കണം. മേൽജാതിക്കാരൻ നടക്കുന്ന വഴിയിൽ താഴ്ന്നു ജാതിക്കാരൻ വരരുത്, കയറരുത്, വീട്ടിൽ ഇരിക്കരുത്, വെള്ളം കുടിക്കരുത്, കിണറിൽ തൊടരുത്, ഗ്ലാസിൽ തൊടരുത്. കാരണം എന്താ, താഴ്ന്നു ജാതിക്കാരൻ തൊട്ടാൽ ഇതൊക്കെ അശുദ്ധമാകും. അങ്ങനെ താഴ്ന്നു ജാതിക്കാരൻ കയറിയ സ്ഥലത്ത് പിന്നെ എന്ത് ചെയ്യണം, ശുദ്ധി കലശം നടത്തണം, ശുദ്ധി കലശം നടത്തണം. അപ്പൊ നമ്മൾ ശുദ്ധി എന്ന് പറയുമ്പോഴേക്കും ഇവരുടെ മനസ്സിൽ എന്താ വരിക, ജാതി ബോധമാണ്. ജാതി ബോധത്താൽ ഊട്ടപ്പെട്ട ഒരു സമൂഹത്തിന് ഇത് മനസ്സിലാവില്ല. മറ്റൊന്ന് അനുവദനീയം എന്ന് പറയുമ്പം ജാതിയുള്ള ഒരു സമൂഹത്തിന് എന്താ തിരിയാ, അവരിൽ അനുവദിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മേൽജാതിക്കാരൻ കീഴ്ജാതിക്കാരന് മേൽ നടപ്പിലാക്കുന്ന തിട്ടൂരങ്ങളെയാണ് അനുവദനീയം എന്ന് പറയാം. മേൽജാതിക്കാരൻ ചില സംഗതി മാത്രം ഇവർക്ക് കൊടുക്കും, അതാണ് അനുവദനീയം. അപ്പൊ നമ്മൾ ഹലാൽ എന്ന് പറഞ്ഞാലോ, അവർക്കതൊരു അസ്പൃശ്യതയായി, ഒരു ഒരു വേർതിരിവായി, വിവേചനമായിട്ട് അവർക്ക് തോന്നുക. കാരണം അവർ ചിന്തിച്ചതും പഠിച്ചതും മനസ്സിലാക്കിയതും ഒക്കെ അങ്ങനെയാണ്. പക്ഷെ ഇസ്ലാമിലോ ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മൂല്യമാണ്, മനുഷ്യന്റെ നന്മയാണ്. ഒരു വേർതിരിവുമില്ല, ഒരു വേർതിരിവും കാണിക്കാത്ത ഒന്നാണ് ഹലാൽ ഹറാം കൺസെപ്റ്റ് അല്ലെങ്കിൽ സങ്കല്പം എന്ന് പറയുന്നത്. അറുത്ത മാംസം മാത്രമല്ല, നമ്മളിപ്പോ വിചാരിച്ച ഹലാൽ എന്ന് പറഞ്ഞാൽ ആദ്യം വരെ ഹലാൽ ഭക്ഷണം അറുത്ത മാംസം എന്നാണ്, അത് ചെറിയൊരു ഭാഗമാണ്. ഹലാൽ എന്ന തത്വത്തിന്റെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഈ അറുത്ത മാംസം അല്ലെങ്കിൽ ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത്. വിശുദ്ധമായ സമ്പത്ത്, മാലിന്യം കലരാത്ത വിഭവങ്ങൾ, സദാചാരനിഷ്ഠയുള്ള ബന്ധങ്ങൾ, ആരോഗ്യം നൽകുന്ന ആഹാരം, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് ഹലാൽ എന്ന് പറയുന്നത്. അതിൽ ഭക്ഷണവും ഉൾപ്പെടും എന്ന് മാത്രം. അതിലേറ്റവും പ്രധാനമാണ് സമ്പത്ത് ശുദ്ധമായിരിക്കുന്നത്, ഹലാലാകണം സമ്പത്ത്. ജീവിതത്തിൽ മനുഷ്യൻ സ്വീകരിക്കുന്നതെന്തും അള്ളാഹുവിന്റെ ഹിതത്തിന് ചേർന്നതാകണം, നമുക്ക് അവകാശപ്പെട്ടതുമാകണം. രണ്ട് കാര്യമാണ്. എപ്പോഴാണ് ഹലാലാവുക, സമ്പത്താകട്ടെ മറ്റെന്താകട്ടെ, ഒന്ന് അള്ളാഹുവിന്റെ നിയമത്തിന് ചേർന്നതാകണം, രണ്ട് നമുക്ക് അവകാശപ്പെട്ടതുമാകണം. ഇപ്പോ ഒരു കുല ഒരു നേന്ത്ര ഒരു കുല നേന്ത്രപ്പഴം, അത് പദാർത്ഥം എന്ന അർത്ഥത്തിൽ, വസ്തു എന്ന അർത്ഥത്തിൽ ശുദ്ധമാണ്, ഹലാലാണ്. പക്ഷെ അത് മറ്റൊരുത്തന്റെ പറമ്പിൽ നിന്ന് നമുക്ക് അവകാശപ്പെടാത്തത് നമ്മൾ വെട്ടിക്കൊണ്ടുവന്നാലോ? വസ്തു അനുവദനീയമായത് കൊണ്ട് മാത്രം ഇത് ഹലാലാകില്ല, കാരണം അത് മോഷ്ടിച്ചതാണ്. ഇനി ഒരാളൊരു കുട്ടി മദ്യം നമുക്ക് തന്നു സൗജന്യമായിട്ട്, അയാളുടെ സമ്മതത്തോടെ ഇഷ്ടത്തോടെ തന്നു, വസ്തു ഹറാമാണ്, അത് നമുക്ക് അനുവദിക്കപ്പെടുന്നു. ഇപ്പം അവകാശപ്പെട്ടതുമാകണം, അള്ളാഹുവിന്റെ നിയമത്തിന് ചേർന്നതുമാകണം. മറ്റൊരാളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത് സ്വന്തമാക്കിയാൽ അത് വിശുദ്ധമാവില്ല, അതുകൊണ്ട് അത് അനുവദനീയവുമാവില്ല. അന്യരുടെ അവകാശങ്ങൾ പൂർണ്ണമായും വകവെച്ച് കൊടുക്കുന്നതിന്റെ പേരാണ് ഹലാൽ എന്ന് പറയുന്നത്. സത്യസന്ധമായി തനിക്ക് അവകാശപ്പെട്ടത് മാത്രം സ്വീകരിക്കുന്നതാണ് ഹലാൽ മുദ്ര, ഹലാൽ സീൽ, ഹലാൽ ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. ഹലാൽ മാർക്ക് എന്ന് പറഞ്ഞാൽ അതാണ്, തനിക്ക് അവകാശപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അള്ളാന്റെ നിയമത്തിന് അനുകൂലമായത് മാത്രം സ്വീകരിക്കുക. ഖുർആൻ ഹലാൽ എന്ന വാക്ക് ഉപയോഗിച്ച ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്ന് സ്ത്രീയുടെ അവകാശത്തെ കുറിച്ചാണ്. വിവാഹമോചനം ചെയ്യുന്ന സന്ദർഭത്തിൽ സ്ത്രീക്ക് നൽകുന്ന അവകാശത്തെ കുറിച്ച് പറയുമ്പോൾ ഹലാൽ എന്ന വാക്ക് നിഷേധ രൂപത്തിൽ ഉപയോഗിച്ചു. വലാ യഹില്ലുലക്കും മൻ തഅഖുദു മിമ്മാ ആതൈതുമൂഹുന്ന ശൈഅൻ, ആ സന്ദർഭത്തിൽ നിങ്ങൾ ആ ഭാര്യമാർക്ക് കൊടുത്തിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും നിങ്ങൾ സ്വീകരിക്കരുത്. വലായ ഹിന്ദുലക്കും,
അത് നിങ്ങൾക്ക് ഹലാലാകുകയില്ല. കാരണം നിങ്ങൾ ഭാര്യയ്ക്ക് കൊടുത്തത് അവരുടെ കൂടെ കഴിഞ്ഞപ്പോൾ അവർക്കുള്ള അവകാശമാണ്. ആ അവകാശം തിരിച്ചെടുക്കുന്നത് ലായഹില്ലു, അനുവദനീയമാവില്ല. അപ്പൊ മറ്റൊരാളുടെ അവകാശം കവരുന്നത് ഹലാലല്ല. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ സ്ത്രീകളെ ബലാത്കാരം അനന്തരം എടുക്കുന്നത് അനുവദനീയം അഥവാ അൽ ഹലാൽ അല്ല. ഒരാളുടെ സംതൃപ്തി ഇല്ലാതെ അയാളുടേതൊന്നും എടുക്കുക, അത് ഹലാൽ അല്ല. അപ്പൊ ഹലാൽ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അവകാശം വകവെച്ച് കൊടുക്കലാണ്. ഹലാൽ എന്നത് ദൈവികമാണ്, അള്ളാഹുവിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അത് സാമുദായിക വേർതിരിവല്ല, വംശീയ വിവേചനമല്ല, വർഗീയത പരത്തലല്ല. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ദൈവികമായ ശാസനയാണ്. വർഗീയമായ വേർതിരിവിന്റെ ഒരു ലാഞ്ചന പോലും ഇസ്ലാമിക അധ്യാപനങ്ങളിൽ പാഠങ്ങളിൽ ഹലാലുമായി ബന്ധപ്പെട്ട് കാണാനേ നമുക്ക് കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇസ്ലാമിക വിശ്വാസം പുലർത്തുന്നവർക്ക് മാത്രം നിർബന്ധമാകുന്നതാണ് ഹലാൽ നിയമം. മറ്റുള്ള ആളുകൾ ഒന്നും ഇത് സ്വീകരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇസ്ലാമിക വിശ്വാസം സ്വീകരിക്കാത്ത ആർക്കും ഹലാൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ടും മനസ്സിലാക്കണം. ഇത് മറ്റൊരാളെയും നിർബന്ധിക്കുന്നതല്ല, മുസ്ലിം സമൂഹത്തിന് മാത്രം ബാധകമാകുന്നതാണ്. രണ്ടാമത്തെ കാര്യം, എന്നാൽ ഹലാൽ എല്ലാ മനുഷ്യർക്കും ഗുണകരമായിട്ടുള്ളതാണ്, എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. അവരവരുടെ മതവിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഭൗതികമായ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഹലാൽ സംസ്കാരം സ്വീകരിക്കാം, ഹലാൽ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാം, ഹറാം ഉപേക്ഷിക്കാം. അങ്ങനെ ചെയ്താൽ മറ്റൊരാളുടെ പേരിലും ഇസ്ലാമിന്റെ മുദ്ര പതിയില്ല. ഹലാൽ ഉപയോഗിക്കുന്നതോടുകൂടി ഒരാളും മുസ്ലിമായിത്തീരും എന്ന് ഒരു മതവിഭാഗവും വിചാരിക്കേണ്ടതില്ല. ഒരു ഉദാഹരണം എടുക്കാം, ഹലാൽ ബാങ്കിങ്. നമ്മളിപ്പോ ബാങ്ക്, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ബാങ്ക് പോകുന്നവരാണ്. ഹലാൽ ബാങ്കിങ്, പലിശ അധിഷ്ഠിതമാണ് ബാങ്ക് സംവിധാനം. അവിടെയാണ് ഹലാൽ ബാങ്കിങ് വരുന്നത്. പലിശരഹിതമായ സാമ്പത്തിക ഇടപാടുകളാണ് ഹലാൽ ബാങ്കിങ്ങിന്റെ ഒരു വശം, മർമ്മം അതാണ്. നമുക്കൊക്കെ അറിയാം പലിശ എത്രമാത്രം ഭീകരമാണ്, ആരും അത് വിശദീകരിച്ച് പഠിപ്പിക്കണ്ട. അപ്പൊ ചൂഷണാധിഷ്ഠിതമായ പലിശയിൽ നിന്ന് മുക്തമായി ബാങ്കിങ് മേഖല ഹലാലായി എന്ന് വെക്കുക. അതിന്റെ ഗുണാർത്ഥം എല്ലാ മനുഷ്യർക്കുമാണ്. പലിശക്കെടുതി അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്? മുസ്ലിങ്ങൾ പൊതുവെ അത് കുറവായിരിക്കും. കാരണം പലിശ ആറാമായതുകൊണ്ട് അപൂർവം ആളുകൾ മാത്രമേ കുടുങ്ങുന്ന സമയത്ത് കടമെടുക്കാനും അല്ലാത്തതും ഒക്കെ ആയിട്ട് ആ മേഖലയിൽ പോകും. പലിശക്കെടുതി എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നു, ഏറ്റവും കൂടുതൽ മറ്റുള്ള വിഭാഗങ്ങൾ അത് അനുഭവിക്കുന്നു. അപ്പോൾ ബാങ്കിങ് മേഖല ഹലാലാകുന്നതോടുകൂടി പലിശരഹിതമായ കടവും വായ്പയും മറ്റ് സംവിധാനമൊക്കെ അതിലേക്ക് വരും. ഇത് ഇവിടുത്തെ ഏത് ഒരു അമുസ്ലിം സഹോദരനും സ്വീകരിക്കാം, പലിശരഹിത ബാങ്കിങ്. അത് അവന് ഗുണകരമാണ്, അവൻ ആഗ്രഹിക്കുന്നതാണ്, ചിലരൊക്കെ ആവശ്യപ്പെടുന്നതാണ്. ഇതുകൊണ്ട് അവന്റെ മതത്തിന് എന്തെങ്കിലും പ്രശ്നം വരും? സാമ്പത്തിക വ്യവസ്ഥ തകരുമോ വളരുമോ? ഖുർആൻ പറഞ്ഞത് പലിശരഹിതമാണ് സാമ്പത്തിക വ്യവസ്ഥയെങ്കിൽ അത് തളരുകയല്ല വളരുകയാണ് ചെയ്യുക എന്നതാണ്. ഈ ചെറിയ ഉദാഹരണത്തിൽ നിന്ന് ഹലാൽ എന്നത് എത്രമാത്രം സാമൂഹിക നന്മ നൽകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതങ്ങനെ തന്നെ പ്രയോഗവൽക്കരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന്, ഹലാൽ എന്നത് മനുഷ്യർക്ക് യഥേഷ്ട മാറ്റം വരുത്താവുന്നതല്ല, മറിച്ച് അള്ളാഹുവിന്റെ നിയമമാണ്. മനുഷ്യർ അവരവരുടെ ഇഷ്ടത്തിനുണ്ടാക്കിയ ജാതി നിയമമല്ല അത്, സാമുദായിക നിയമമല്ല അത്. ഇത് അള്ളാഹുവിന്റെ നിയമമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്, മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയാണ് അള്ളാഹു അത് ചെയ്തിട്ടുള്ളത്. വലാ തഖൂലു ലിമാ തസിഫു അൽസിനത്തുക്കും കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം, ഇത് അനുവദനീയമാണ് ഇത് നിഷിദ്ധമാണ് എന്നിങ്ങനെ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ നാവുകൾ വിധി പറയാതിരിക്കണം എന്ന്. വലാ തഖൂലു ലിമാ തസിഫു അൽസിനത്തുക്കും കദിബ, നിങ്ങൾ നാവ് കണ്ട് കളവ് പറയരുത്, അള്ളാഹിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കരുത്, എന്നിട്ട് ഇത് ഹറാമാണ് ഇത് ഹലാലാണ്. മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ കൃത്രിമമായി പറയരുത്, മറിച്ച് അല്ല തീരുമാനിക്കണം മനുഷ്യന്റെ നന്മക്ക് വേണ്ടി. ഇത് പൊതുവായി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തി സൂറത്ത് തഹ്രീമിലെ ഒന്നാമത്തെ ആയത്ത്, യാ അയ്യുഹ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർദാത അസ്വാജിക വല്ലാഹു ഗഫൂറു റഹീം, നിന്റെ ഭാര്യമാരുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് പ്രവാചകരെ അള്ളാഹു ഹലാലാക്കിയത് നീ എന്തിനാണ് ഹറാമാക്കുന്നത്? ലിമത്തു ഹരിമു, നീ എന്തിന് ഹറാമാക്കണം? മാ അഹല്ലല്ലാഹു ലക, അള്ളാഹു നിനക്ക് അനുവദിച്ചു തന്നത് അല്ല ഹലാലാക്കിയത് ഹറാമാണെന്ന് പറയാൻ പ്രവാചകരെ താങ്കൾ ആരാണ്?
താങ്കൾ എന്തിനാണ് ആ വിഷയത്തിൽ ഭാര്യമാരുടെ തൃപ്തി നേടാൻ ശ്രമിക്കുന്നത് എന്ന ഒരു ചോദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സത്യവിശ്വാസികളോടും അത് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ല നിങ്ങൾക്ക് ഹലാലാക്കി തന്ന വിശുദ്ധ വിഭവങ്ങളെ നിങ്ങൾ ഹറാമാക്കരുത് എന്ന് പറഞ്ഞു. ചില സമൂഹങ്ങൾ ഹലാലായിരുന്ന കാര്യങ്ങൾ ഹറാമാക്കി മാറ്റിയിരുന്നു. ആ ഹറാമാക്കി മാറ്റിയതിനെ പ്രവാചകന്മാർ വന്നിട്ട് വീണ്ടും അവർക്ക് ഹലാലാക്കി. സമൂഹം തന്നിഷ്ടപ്രകാരം സൃഷ്ടിച്ച ഹറാം ഹലാലുകളുടെ വിധിവിലക്കുകൾ ദൈവികമാക്കി മാറ്റി എഴുതി. ബനു ഇസ്രായേലിലേക്ക് പ്രവാചകൻ വന്നത്, ഈസാ പ്രവാചകൻ വന്നത് നേരത്തെ മൂസാ നബി കൊണ്ടുവന്ന തൗറാത്തിനെ സത്യപ്പെടുത്തുന്നതിന് വേണ്ടിയും അംഗീകരിക്കുന്നതിന് വേണ്ടിയും. മുമ്പുള്ള സമൂഹങ്ങൾ അന്യായമായി പൗരോഹിത്യം ജാതി മേധാവിത്വം ഹറാമാക്കിയ ചില നല്ല കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് വലി ഉഹില്ലലക്കും നിങ്ങൾക്ക് അനുവദിച്ചു തരുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പം സമൂഹം തന്നിഷ്ടപ്രകാരം സൃഷ്ടിക്കുന്ന ഹലാൽ ഹറാമുകളുടെ വേലിക്കെട്ടുകൾ വിവേചനപരമാണ്, ജാതീയമാണ്, അക്രമപരമാണ്. ആ വേലിക്കെട്ടുകളെ മാറ്റി സമൂഹത്തിൽ അള്ളാഹുവിന്റെ മനുഷ്യനന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇതിനെയാണ് നാം ഹലാൽ സങ്കല്പം എന്ന് പറയുന്നത്. ഇത് ഇസ്ലാമിന്റെ ഒരടിസ്ഥാനമാണ്. ഹലാൽ എന്നത് ഒരു നിയമമാണ്, ത്വയ്യിബ് എന്നതാണ് അതിന്റെ ആശയപരമായ അടിത്തറ. അത് ഏറ്റവും പ്രധാനമാണ് സമ്പത്തിൽ. അവിടെ നിന്നാണ് പിന്നെ ഭക്ഷണത്തിലേക്ക് പോകുന്നത്. ഇത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കുകയും ചെയ്യണം. വിവാദങ്ങൾ പലപ്പോഴും പഠനത്തിനും പ്രബോധനത്തിനും നമുക്ക് ഗുണകരമായി തീരാറുണ്ട്. ഇത്തരം ഏത് ചർച്ച വരുമ്പോഴും അതൊക്കെ നമുക്ക് ദോഷകരമാണ് എന്ന് നമ്മൾ അസ്വസ്ഥരാവുകയല്ല വേണ്ടത്, അതൊരവസരമാണ്. വയലിൽ ചെളി നിറയുമ്പോൾ കർഷകൻ ഒരിക്കലും അസ്വസ്ഥനാകില്ല. കാരണം എന്താ? ആ ചെളി തനിക്ക് ഏറ്റവും നന്നായി കൃഷി ചെയ്യാവുന്നതാണ് എന്ന ഗുണപരമായ പോസിറ്റീവായ ചിന്തയാണ് അയാൾക്കുണ്ടാവുക. ഇസ്ലാമിക പ്രബോധകരാകുന്ന നാം ഈ സന്ദർഭവും പഠിക്കാനും പ്രബോധനം ചെയ്യാനും വേണ്ടി ഉപയോഗിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ദീനിനു വേണ്ടി ജീവിക്കുവാനും ദീനീ മാർഗത്തിൽ പ്രവർത്തിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.